UAE സ്മാർട്ട് ഫയർ അലാറം സംവിധാനങ്ങളെക്കുറിച്ച് ബോധവൽക്കരണ പ്രചാരണം ആരംഭിച്ച അബുദാബി പോലീസ് തീപിടുത്തം തടയുന്നതിനും സാമൂഹ്യ സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനുമായി ഹസൻ തൂക്ക് സ്ഥാപിക്കേണ്ടതിന്റെ പ്രാധാന്യം മുൻനിർത്തിയാണ് പ്രചാരണം നടത്തുന്നത്. എല്ലാ കെട്ടിടങ്ങളും അലാറം റിസീവിംഗ് കേന്ദ്രവുമായി ബന്ധിപ്പിച്ചുകൊണ്ടുള്ള സ്മാർട്ട് അലാറം സംവിധാനമാണ് ഹസൻ തൂക്ക്. വാണിജ്യ താമസ കെട്ടിടങ്ങളിൽ അപ്രതീക്ഷിതമായുണ്ടാകുന്ന തീയും പുകയും നിരീക്ഷിക്കുന്നതിനും കണ്ടെത്തുന്നതിനുമായാണ് 2018 ഹസൻ തൂക്ക് സംവിധാനം ആരംഭിച്ചത്. അബുദാബി റേഡിയോയിൽ പ്രേഷണം ചെയ്തു വരുന്ന നമ്മുടെ രാജ്യം സുരക്ഷിതമാണ് എന്ന സുരക്ഷാ പ്രചാരണത്തിലൂടെയാണ് ബോധവൽക്കരണ സന്ദേശം കൈമാറിയത്. രാജ്യത്തുടനീളമുള്ള ഒട്ടേറെ വാണിജ്യ താമസ യൂണിറ്റുകളിൽ സ്മാർട്ട് ഫയർ അലാറം സംവിധാനങ്ങൾ ഇതിനകം സ്ഥാപിച്ചിട്ടുണ്ടെന്ന് പോലീസ് പറഞ്ഞു. തീപിടുത്തം കാരണമുണ്ടാകുന്ന അപകടങ്ങളിൽ നിന്ന് പരമാവധി സുരക്ഷ ഉറപ്പാക്കാൻ ഹസൻ തൂക്ക് സംവിധാനത്തിലൂടെ സാധിക്കുമെന്ന് അബുദാബി സിവിൽ ഡിഫൻസ് അതോറിറ്റി ക്യാപ്റ്റൻ ഖാലിദ് ഇബ്രാഹിം അൽ മർസൂഖി പറഞ്ഞു. UAE എല്ലായിടത്തും തീപിടുത്തവുമായി ബന്ധപ്പെട്ട അപകടങ്ങൾ ഒഴിവാക്കുകയും 24 മണിക്കൂറും സുരക്ഷ ഉറപ്പാക്കുകയുമാണ് ഹസൻ തൂക്ക് സംവിധാനത്തിന്റെ ലക്ഷ്യം. ന്യൂസ് ഡെസ്ക് UBL.